ഹായ് ഹലോ എല്ലാ പ്രേക്ഷകർക്കും മെട്രോസ്റ്റർ പ്ലസിലേക്ക് സ്വാഗതം. മിനി സ്ക്രീനിലൂടെ വന്ന് ബിഗ് സ്ക്രീനിൽ മിന്നും താരമായി തിളങ്ങുന്ന താരമാണ് ആശ ശരത്ത്. ഏഷ്യാനെറ്റ് സംരക്ഷണം ചെയ്ത കുങ്കുമപ്പൂവ് എന്ന ഒറ്റ പരമ്പരയിലൂടെയാണ് നടി പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. പ്രൊഫസർ ജയന്തി എന്ന അമ്മ കഥാപാത്രം മിനി സ്ക്രീനിലൂടെ ജനഹൃദയം കീഴടക്കിയപ്പോൾ ആശ ശരത്ത് പതിയെ ബിഗ് സ്ക്രീൻ കീഴടക്കുകയായിരുന്നു. കുങ്കുമപ്പൂവ് എന്ന പരമ്പര തന്നെയാണ് ആശ ശരത്തിന് കരിയർ ബ്രേക്ക് സമ്മാനിച്ചത്. മലയാള സിനിമയിൽ മാത്രമല്ല തെന്നിന്ത്യൻ സിനിമാ ലോകത്തും ആശാ ശരത്ത് ചുവട് വച്ചിട്ടുണ്ട്. 2012 പുറത്തിറങ്ങിയ ഫ്രൈഡ എന്ന ചിത്രത്തിലൂടെയാണ് ആശ സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് മലയാളത്തിൽ മികച്ച ചിത്രങ്ങളുടെ ഭാഗമാകുകയായിരുന്നു. ദൃശ്യത്തിൻ്റെ അന്യഭാഷാ പതിപ്പിലൂടെയാണ് ആശാ ശരത്ത് തെന്നിന്ത്യൻ സിനിമകൾ ചുവട് വച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ആശാ ശരത്ത്. സിനിമാ വിശേഷങ്ങളും കുടുംബ വിശേഷങ്ങളും താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. അടുത്തിടെ ആശാ ശരത്തിൻ്റെ മകൾ ഉത്തര സിനിമയിൽ ചുവട് വെച്ചിരുന്നു. സംസ്ഥാന പുരസ്കാരം നേടിയ കെഞ്ചിര എന്ന ചിത്രത്തിന് ശേഷം മനോജ് ഖാന സംവിധാനം ചെയ്യുന്ന ഖെദ്ദ എന്ന ചിത്രത്തിലൂടെയാണ് ഉത്തരയുടെ സിനിമ അരങ്ങേറ്റം. പ്രശസ്ത നർത്തകി കലാമണ്ഡലം സുമതിയാണ് ആശാ ശരത്തിൻ്റെ അമ്മ. ഇന്ന് കലാമണ്ഡലം സുമതിയുടെ 75 പിറന്നാളാണ്. അമ്മയ്ക്കൊപ്പമുള്ള പിറന്നാൾ ആഘോഷ ചിത്രങ്ങൾ ആശ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അമ്മയ്ക്കൊപ്പം പിറന്നാൾ സദ്യ കഴിക്കുന്ന ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോയും ഹൃദ്യമായ ഒരു കുറിപ്പുമാണ് ആശ പങ്കുവച്ചിരിക്കുന്നത്. ഓരോ ചുവടും ഓരോ മുദ്രയും അമ്മയാണ്. അമ്മയാണ് ഗുരുവും ദൈവവും ലോകവും, ആശ കുറിച്ചിരിക്കുന്നു. ആശ ശരത്തിൻ്റെ വാക്കുകൾ പൂർണ്ണമായും വായിക്കാം. ജന്മം തന്നു ജീവാമൃതം പകർന്നു വളർത്തിയ സ്നേഹസ്വരൂപം, എല്ലാ രുചികളും നാവിലെഴുതിയത് അമ്മയാണ്. ഓരോ ചുവടും ഓരോ മുദ്രയും അമ്മയാണ്. അമ്മയാണ് ഗുരുവും ദൈവവും ലോകവും. അമ്മയ്ക്കിന്ന് 75 പിറന്നാൾ ദിനം. ആശാ ശരത്ത് കുറിച്ചു. വളരെ വ്യത്യസ്തമായ ആശയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് വൈറലായി മാറിയിട്ടുണ്ട്. നിരവധി പേർ പിറന്നാൾ ആശംസകളുമായി രംഗത്ത് വന്നിട്ടുമുണ്ട്. പ്രിയപ്പെട്ട കലാമണ്ഡലം സുമതി ടീച്ചർക്ക് പിറന്നാൾ ആശംസകളുമായി നർത്തകിയും അവതാരികയുമായ ദീപ്തി വിധു പ്രതാപും എത്തിയിരുന്നു. ജന്മദിനാശംസകൾ ടീച്ചർ അമ്മേ എന്നാണ് ദീപ്തി കുറിച്ചത്. കഴിഞ്ഞ വർഷം ഒരു നൃത്ത പരിപാടിക്കിടെ തന്നെ ആദ്യമായി നൃത്തം പഠിപ്പിച്ചത് ആശാ ശരത്തിൻ്റെ അമ്മയായിരുന്നുവെന്ന് ദീപ്തി പറഞ്ഞിരുന്നു. ജർമ്മനിയിലായിരിക്കുമ്പോഴായിരുന്നു ഇതെന്നും ദീപ്തി ഓർമ്മിപ്പിച്ചു. ഇതിന് മറുപടിയായി ജർമ്മനിയിൽ നൃത്ത പരിപാടിയിൽ പോയ അമ്മ അന്ന് താമസിച്ചിരുന്നത് ദീപ്തിയുടെ വീട്ടിലായിരുന്നു എന്നും ആശാ ശരത്ത് പറഞ്ഞു. മഴവിൽ മനോരമ സംരക്ഷണം ചെയ്യുന്ന സൂപ്പർ ഫോറിൽ അതിഥിയായി എത്തിയപ്പോഴാണ് ഇക്കാര്യം ദീപ്തി പറഞ്ഞത്. You are watching me on Metro Matinee.com. Subscribe for more videos. Subscribe now. Thank you.